ഹലോ, ഓറിയൻ ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് വില കുറവിലുള്ള ചെടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ് അയക്കുന്നത് DTDC കൊറിയർ വഴിയാണ്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇങ്ങനെ പല കളറുള്ള ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒക്കെ സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ, 40 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് സിങ്കോണിയം ആൽബോ ആണ്. നല്ല ഗ്രീനും വൈറ്റും ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 റുപ്പീസ്. അടുത്തത് ഈ ഫിലോഡെൻഡ്രോൺ ലെമൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപ. ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഇതുപോലെ ബോർഡറൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന ഈ വൈറ്റ് അരേലിയയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്, 30 രൂപ. അടുത്ത പ്ലാന്റ് ഈ ഒരു ഗ്രീനിൽ വൈറ്റ് കളർ വരുന്ന ഒരു ഗ്രാസ് പോലത്തെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ. ഇത് ബോർഡറൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഗ്രാസാണ്. ഗ്രീനും യെല്ലോവും ഷെയ്ഡ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്, 50 രൂപ. അടുത്ത പ്ലാന്റ് യെല്ലോ മാൻഡിവില്ലയുടെ ഒരു പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അതിൻ്റെ തന്നെ സ്മോൾ സൈസ് ഉണ്ട്. സ്മോൾ സൈസിന് റേറ്റ് വരുന്നത് 50 രൂപ. ഇതാണ് യെല്ലോ മാൻഡിവില്ലയുടെ ഫ്ലവർ. ഇനി കുറച്ച് എപ്പീഷ്യയുടെ വെറൈറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന എപ്പീഷ്യയിലെ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ പ്ലാൻ സൈസ് എന്ന് പറയുന്നത് ഇത് ഇത്രയൊക്കെ വരും പ്ലാൻ സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ലക്കി ബാമ്പു എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് അഗ്ലോണിമ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ, 50 റുപ്പീസ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നല്ലൊരു വലിയ പ്ലാന്റാണ്. ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസ്. അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. അതിൻ്റെ തന്നെ ഈ സൈസ് വരുന്നതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. സ്മോൾ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ, 100 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ഇതുപോലെ സിൽവർ കളറിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസ്, 30 രൂപ. ഇത് പിങ്ക് റിയോ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് അലോക്കേഷ്യ വെറൈറ്റിയിൽ വരുന്ന അലോക്കേഷ്യ എലിഫൻ്റ് ഇയർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 3 ലീഫുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്, 60 റുപ്പീസ്. ഇത് ബട്ടൺ ഫേൺ ആണ്. അപ്പോൾ ബട്ടൺ ഫേണിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്, 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു അംബർല ഗ്രാസ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളിതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫേണിൻ്റെ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് വെരിഗേഷൻ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതൊരു പോത്തോസ് വെറൈറ്റിയാണ്. ലെമൺ പോത്തോസ് ആണിത്. അപ്പോൾ ഇതിൻ്റെ നല്ല ബുഷിയായിട്ട് ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്, 80 രൂപയാണ്. ഇത് ബേൾമാക്സിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഗ്രീൻ ബേൾമാക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്, 30 രൂപ.